നമ്മുടെ കേരളത്തിൽ ഇവൻ ഒന്ന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇതെന്ന് പറയുന്ന ആക്ച്വലി ഈ ഒരു വാഹനം എംബസിക്ക് വേണ്ടി യൂസ് ചെയ്തിരുന്ന വാഹനമായിരുന്നു. ഹേ ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ റിവോക്കിഡ് വ്ളോഗ്സ്. Autonomy is an illusion. അപ്പോൾ വീട്ടിലേക്ക് പോകണേക്കുമ്പോൾ ഒരു കാര്യം പരിചയപ്പെടുത്താം. ഒരാഴ്ച മുന്നേ നമുക്ക് ഡോക്ടർ ഓർത്തോയിൽ നിന്നൊരു പാഴ്സൽ ലഭിച്ചിരുന്നു. ആൻഡ് ഈ ഒരു പാഴ്സലിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരുന്നത് ഈ ഒരു ഡോക്ടർ ഓർത്തോയുടെ ഒരു മെഡിസിനൽ സ്പ്രേയും പിന്നെ ഒരു മെഡിസിനൽ ഓയിലും അതോടൊപ്പം തന്നെ ഒരു ക്യാപ്സ്യൂൾസ് ഒക്കെ ആയിരുന്നു ഈ ഒരു പാക്കേജിലുണ്ടായത്. സോ ആയുർവേദിക് മെഡിസിൻ ആയതുകൊണ്ട് വേറെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി ആൻഡ് ഇറ്റ്സ് വെരി യൂസ്ഫുൾ. മുറിവുകളൊന്നും ഇല്ലാതെ ബോഡി പാർട്സ് നമുക്ക് ഡയറക്റ്റ്ലി ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കൈമുട്ട്, കാൽമുട്ട് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെയധികം ഉപയോഗപ്പെടുത്താവുന്നതാണ് ഈ ഒരു സംഭവം. ആൻഡ് ഹൗ ഇറ്റ് വർക്ക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേദനയുള്ള സ്ഥലത്ത് നമ്മൾ ഈ ഡോക്ടർ ഓർത്തോയുടെ സ്പ്രേ അല്ലെങ്കിൽ മെഡിസിനൽ ഓയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത്രയും ഭാഗത്ത് ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആയി അവിടുത്തെ സ്വെല്ലിംഗ് കുറഞ്ഞ് നമുക്കൊരു ഇൻസ്റ്റന്റ് റിലീഫ് ലഭിക്കുന്നതായിരിക്കും. ഈ ഡോക്ടർ ഓർത്തോ എന്നുള്ളത് ഒരു റെപ്യൂട്ടഡ് ഇന്ത്യൻ ബ്രാൻഡ് ആണ്. ലോങ് ടേം ആയിട്ട് ഡോക്ടർ ഓർത്തോ യൂസ് ചെയ്ത് വരുന്നവർക്ക് ഡോക്ടർ ഓർത്തോയുടെ ഈ ഒരു ക്യാപ്സ്യൂൾസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല പിന്നെ ഉള്ളത് ഈ ഒരു പെയിൻ റിലീവർ സ്പ്രേ ആണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി, കാരണം ഭയങ്കര കോമ്പാക്റ്റ് ആണ്, നമുക്ക് കയ്യിൽ കൊണ്ടേ നടക്കാനും സാധിക്കും. പെട്ടെന്ന് ഒരു കാലുവേദന കൈവേദനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പ്രേ ഡയറക്റ്റ്ലി നമുക്ക് അപ്പം തന്നെ യൂസ് ചെയ്ത് ഒരു സഡൻ റിലീഫ് ലഭിക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല പിന്നെ ഡോക്ടർ ഓർത്തോയുടെ ഒരു ആയുർവേദിക് ഓയിലും കൂടിയുണ്ട്. ഈ ഒരു ഓയിൽ നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതലും നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്തിട്ട് കിടക്കുമ്പോൾ പിറ്റേ ദിവസം കാലത്ത് എണീക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിലീഫ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള പല ലോക്കലിയുള്ള പല മെഡിക്കൽ ഷോപ്പുകളിലും ഈ ഒരു ഡോക്ടർ ഓർത്തോയുടെ ക്യാപ്സ്യൂൾസും സ്പ്രേയും മെഡിസിനൽ ഓയിലൊക്കെ അവൈലബിൾ ആണ്, അവിടെ നിന്ന് ലഭിക്കുന്നതുമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചെറിയ ചെറിയ മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിരിക്കുന്ന ഒരു ലക്ഷറി കാറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വണ്ടി കാണണ്ടേ, ഇതാ മെർസെഡസ് ബെൻസ് E240 മാനുവൽ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ വന്നിട്ടുള്ളത്. Take a seat, you cannot stand it. All I know, the flow harder than a scotch bunny. Don't try studying me, you cannot manage. Tell me this ain't what you want, bitch, I'm a fucking phenomenon. രണ്ടായിരത്തി നാല് മോഡൽ മെർസെഡസ് ബെൻസ് E240 മാനുവൽ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ വന്നിട്ടുള്ളത്. ആൻഡ് ദിസ് ഈസ് വൺ അമംഗ് ദ റെയർ കാർസ് എന്ന് പറയാൻ സാധിക്കും, കാരണം ഈ ഒരു മാനുവൽ ട്രാൻസ്മിഷനുള്ള മെർസെഡസ് ബെൻസ് E240 നമ്മുടെ കേരളത്തിൽ ഇവൻ ഒന്ന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. സോ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ നമുക്ക് ഈ ഒരു വണ്ടിനെ പറ്റി മൊത്തത്തിലൊന്ന് മനസ്സിലാക്കി നോക്കാം. ഇതിൻ്റെ ബാക്കി എന്തൊക്കെ മോഡ്സ് ആണ് ചെയ്തിരിക്കുന്നത് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാം. സോ സ്ട്രെയിറ്റ് അവേ നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ ബേ എന്ന് തന്നെ കണ്ടു തുടങ്ങാം. ഇതാണ് നമ്മുടെ ഒരു വണ്ടിയുടെ എഞ്ചിൻ ബേ എന്ന് പറഞ്ഞ ഒരു ലിവർ പുറത്തേക്ക് പിടിച്ച് വലിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് പൊക്കി വിട്ടാൽ മതി ഈ ഒരു സംഭവത്തിന് ഹുഡ് ഓപ്പൺ ചെയ്യാനായിട്ട്. അയ്യോ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു വണ്ടിയുടെ ഹുഡ് ഓപ്പൺ ചെയ്യുന്നത്. 2497 cc 2.5 V6 പെട്രോൾ എഞ്ചിനാണ് നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നത്. മെർസെഡസ് ബെൻസിൻ്റെ ബാഡ്ജും കൂടി വരുന്ന ഒരു V6 എഞ്ചിനാണ് നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നത്. ഇരുവശങ്ങളിലായിട്ട് ഒരു 6 സിലിണ്ടർ എഞ്ചിനാണ് നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നത്. ഇത് മാത്രമല്ല നമ്മുടെ ഒരു വണ്ടിയുടെ ഹുഡ് എന്ന് പറയുന്നത് നമുക്ക് 90 ഡിഗ്രി ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇവിടെ രണ്ട് സൈഡിൽ ക്ലിപ്പ് ഉണ്ട്, ആ ഒരു ക്ലിപ്പ് നേരെ പ്രസ് ചെയ്തിട്ട് നേരെ ഓപ്പൺ ചെയ്ത് വിട്ടാൽ ഇങ്ങനെ ഒരു 90 ഡിഗ്രി ആംഗിളിൽ ഈ ഒരു ഹുഡ് ഓപ്പണായി നിൽക്കുന്നതാണ്. ഈ ഒരു എഞ്ചിൻ്റെ പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 203 BHP ആണ് ഇതിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നതും, അതോടൊപ്പം തന്നെ 245 Nm ടോർക്കും നമുക്ക് ഈ ഒരു വണ്ടിയുടെ എഞ്ചിനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹുഡ് ഓപ്പണായി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ. നമുക്ക് നേരെ ഹുഡ് അങ്ങ് ക്ലോസ് ചെയ്തേക്കാം. ഈ ഒരു സംഭവം നേരെ ഇങ്ങനെ അങ്ങ് അടഞ്ഞു വരുന്നതാണ്.
നമ്മുടെ വണ്ടിയുടെ ഒരു ഓവറോൾ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഓവറോൾ ഫ്രണ്ട് വ്യൂ എന്ന് നേരം നോക്കുമ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ കണ്ണിൽ പെടുന്നത് ഈ ഒരു മെർസിഡസ് ബെൻസിന്റെ ഒരു എംബ്ലമാണ്, ഈ ഒരു 3-pointed സ്റ്റാർസ്. മെർസിഡസ് ബെൻസിന്റെ ആ ഒരു എഞ്ചിന്റെ ഒരു ഡോമിനേഷൻ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു 3-pointed സ്റ്റാർസ് എന്ന് പറയുന്നത്. ലാൻഡ്, സീ ആൻഡ് എയർ, ഈ ഒരു മൂന്ന് സ്ഥലത്തെയും ഒരു എഞ്ചിൻ ഡോമിനേഷനാണ് ഈ ഒരു 3-pointed സ്റ്റാർസ് അർത്ഥമാക്കുന്നത്. അവിടെ നിന്ന് പിന്നെ നേരെ അതിന്റെ താഴെയായിട്ട് തന്നെ ഈ ഒരു ഫ്രണ്ട് ഗ്രില്ല് വരുന്നുണ്ട്. അത്യാവശ്യം ഒരു ഫുൾ ബ്ലാക്ക് ടിന്റ് ചെയ്തിരിക്കുന്ന, ക്രോം ഡിലീറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രില്ലാണ് നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിന്റെ രണ്ട് ഇരുവശങ്ങളായിട്ട് വരുന്നത് മെർസിഡസ് ബെൻസിന്റെ ഒരു ഐഡന്റിറ്റി തന്നെ സൂചിപ്പിക്കാവുന്ന ഈ ഒരു ഡ്യുവൽ ഒരു ഹെഡ്ലാംസ് ആണ് വരുന്നത്. പ്രൊജക്റ്റഡ് ഹെഡ്ലാംസും ആലതിൻ ബൾബും കൂടി ചേർത്ത് വരുന്നതാണ് ഈ ഒരു ഹെഡ്ലാം യൂണിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹുഡിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് സ്കൂപ്പ് ഔട്ട് ചെയ്ത് വരുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഹുഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഈ ഒരു ഹുഡിൽ ഒരു ഹുഡ് സ്കൂപ്പും കൊടുത്തിട്ടുണ്ട് ഒരു പാസേജ് ചാനലായിട്ട് ഇവിടെ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഓവറോൾ ഒരു ഫ്രണ്ട് വ്യൂനെ പറ്റി പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ യൂസ് ചെയ്തിരിക്കുന്ന കസ്റ്റം ഫ്രണ്ട് ബംപേഴ്സ് ആണ് നമ്മുടെ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് പിന്നെ നമ്മുടെ ഈ ഒരു ഓവറോൾ സൈഡ് പ്രൊഫൈലിലേക്ക് നേരെ നോക്കുമ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു സൈഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. നീണ്ടു നിവർന്ന് കിടക്കുവാണ് നമ്മുടെ ഈ മെർസിഡസ് ബെൻസ് E240 എന്ന് പറയുന്നത്. സോ എന്താണ് ഒരു ഇ ക്ലാസ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മെർസിഡസ് ബെൻസിന്റെ ഒരു എക്സിക്യൂട്ടീവ് സെഗ്മെന്റ് ഓഫ് കാർസ് എന്ന് പറയുന്നതാണ് ഇ ക്ലാസ് എന്ന് പറയുന്നത്. സോ ബാക്ക് ടു ദി ഫാൽക്കൺ. യെസ്, അതെ, ഫാൽക്കൺ എന്നാണ് നമ്മുടെ ഒരു വാഹനത്തിന് പേരിട്ടിരിക്കുന്നത്. ഒരു ഗ്രീൻ കളർ റാപ്പിംഗ് ആണ് ഫുള്ളി നമ്മുടെ ഒരു വാഹനത്തിൽ ചെയ്തിരിക്കുന്നത്. ഒരു റേഡിയോ ആക്റ്റീവ് ഗ്രീൻ എന്നാണ് പറയുന്നത്. സോ സ്ട്രേറ്റ് അവേ നമുക്ക് വണ്ടിയുടെ ടയേഴ്സ് തന്നെ കണ്ടു തുടങ്ങാം. ഡിസ്ക് ബ്രേക്കോട് കൂടി വരുന്ന 18-inch റോട്ടിഫോമിന്റെ വീൽസ് ആണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ക്ലാസിക് എന്നുള്ള ഒരു ബാഡ്ജിങ് നമ്മുടെ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതെ, പേര് പോലെ തന്നെ ഇതൊരു ക്ലാസിക് റെയർ വണ്ടി തന്നെയാണ് നമ്മൾ ഇന്ന് വ്ളോഗ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഒരു റിയർ വ്യൂ മിറേഴ്സിന്റെ ഭാഗത്തേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്ത് ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ ഒരു റിയർ വ്യൂ മിറേഴ്സ് എല്ലാം വന്നിട്ടുള്ളത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഒരു റിയർ ടയറിന്റെ ഭാഗത്തേക്ക് നേരെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഡിസ്ക് ബ്രേക്കോട് കൂടി തന്നെ വരുന്ന 18-inch റോട്ടിഫോമിന്റെ വീൽസ് ആണ് നമ്മുടെ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മുടെ ഒരു വാഹനം എന്ന് പറയുന്നത് റിയർ വീൽ ഡ്രൈവ് ആണ് നമ്മുടെ ഈ ഒരു മെർസിഡസ് ബെൻസ് E240 എന്ന് പറയുന്നത്. ഇതിന് മുകളിലായിട്ട് തന്നെ ഫ്യുവൽ ലിഡും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. സോ അവിടെ നിന്ന് പിന്നെ നമ്മുടെ വണ്ടിയുടെ റിയർ പ്രൊഫൈൽ നേരെ നോക്കുമ്പോൾ ഇതാ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഓവറോൾ റിയർ പ്രൊഫൈൽ എന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നമ്മുടെ വാഹനത്തിന്റെ ഫാൽക്കൺ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അതിതാ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വാഹനത്തിൽ. അതിന്റെ മുകളിലായിട്ട് തന്നെ മെർസിഡസ് ബെൻസിന്റെ ഒരു 3-pointed സ്റ്റാർസിന്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. ഇത് മാത്രമല്ല ഇവിടെ ഈ ഒരു ടെയിൽ ലാമ്പിലൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അത് ഇവിടെയും ചെറിയൊരു മെർസിഡസ് ബെൻസിന്റെ ഒരു ബാഡ്ജിങ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വണ്ടിയുടെ റിയർ പ്രൊഫൈൽ പറയാനായിട്ടുള്ളൂ. പിന്നെ ഒരു ടൈനി സ്പോയിലറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു വാഹനത്തിന്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരെ താഴ്ത്തി ഒരു എക്സോസ്റ്റിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു കസ്റ്റം ആയിട്ടുള്ള ഒരു പമ്പേഴ്സ് ആണ് നമ്മുടെ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു എക്സോസ് ടിപ്സ് എന്ന് പറയുന്നത് അക്രാപോവിഷന്റെ ഒരു എക്സോസ് ടിപ്പാണ് നമ്മുടെ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഭംഗിയാണ് അത് കാണാനായിട്ട്, ഒരു രക്ഷയില്ലാത്ത സംഭവം കാണാനായിട്ട്. അവിടെ നിന്ന് പിന്നെ നേരെ നമ്മുടെ ഒരു വണ്ടിയുടെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ഇതാ 540 liters ഓഫ് ബൂട്ട് സ്പേസ് ആണ് നമ്മുടെ ഒരു മെർസിഡസ് ബെൻസ് E240 വന്നിട്ടുള്ളത്. മാരകമായ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയാം. ഒരുപാട് സ്ഥലമുണ്ട് ഈ ഒരു വണ്ടിയുടെ ഒരു ബൂട്ട് സ്പേസിനകത്ത്. അതുപോലെ തന്നെ ഇവിടെയും കുറേ വയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിപ്സെറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് തോന്നുന്ന ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വണ്ടിയുടെ സ്പെയർ വീലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാ അതുപോലെ തന്നെ ബാറ്ററിയും വരുന്ന ഈ ഒരു ബാക്കിലായിട്ടാണ് വരുന്നത്. സോ അത് നമുക്ക് നേരെ അടച്ചു വെച്ചേക്കാം. ഈ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഈ ഒരു സൈഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. അപ്പുറ സൈഡിൽ കണ്ട പോലെ തന്നെ ഐഡന്റിക്കലായിട്ട് തന്നെ ഈ ഒരു സൈഡിലും വന്നിട്ടുള്ളത്. സോ അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ വണ്ടിയുടെ ഒരു റിയർ പാസഞ്ചർ സീറ്റിലേക്ക് കയറി നോക്കുകയാണെങ്കിൽ ഈ 2004 വണ്ടിയാണെന്നൊന്നും പറയത്തൊന്നുമില്ല. കാരണം അത്രമാത്രം നീറ്റായിട്ടാണ് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ. സോ സ്ട്രേറ്റ് അവേ നമുക്ക് ഈ ഒരു ഡോറിൻ്റെ ഭാഗത്ത് തന്നെ കണ്ടു തുടങ്ങാം. ഈ ഒരു ഡോറിൻ്റെ ഭാഗത്ത് നേരം നോക്കുമ്പോൾ ഇതാ ഇവിടെ ഒരു ഡോർ ഹാൻഡിൽ വരുന്നുണ്ട്, ഡോർ പോക്കറ്റ്സ് വരുന്നുണ്ട്, സ്പീക്കേഴ്സ് വരുന്നുണ്ട്, പവർ വിൻഡോസ് ആണ് നമ്മുടെ വണ്ടിയിൽ വരുന്നത്. ഇത് മാത്രമല്ല അത് ഇവിടെ ഒരു സംഭവം കണ്ടോ, പണ്ട് കാലത്ത് ഈ ഒരു സ്മോക്കിംഗ് ഒക്കെ വലിയൊരു സംഭവമായിരുന്നു. സോ ഇവിടെ ഒരു ആഷ്ട്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. സോ അതും ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് നേരെ വണ്ടിക്ക് അകത്ത് കയറി ഇരുന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അയ്യവ, ഭയങ്കര ഒരു സൈലന്റ് അടി ഒരു വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു വാഹനം പറയുന്നത് ഇതൊരു 4-seater ആണ്. നമ്മൾ ഈ ഒരു സെന്ററിലെ സംഭവം നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ അതല്ലെങ്കിൽ 5 പേർക്ക് സുഖമായിട്ട് ഒരു വണ്ടിക്ക് അകത്തിരുന്ന് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഒരു ഹാൻഡ് റെസ്റ്റിന്റെ അകത്ത് തന്നെ ഇവിടെ ഒരു സംഭവം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ കുറെ സ്റ്റോറേജ് സ്പേസുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. സോ നമുക്ക് നേരെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ നേരെ നോക്കുമ്പോൾ നമ്മുടെ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസ്, നല്ലൊരു കംഫർട്ട് തന്നെ തരുന്ന ഒരു സീറ്റാണ്. അതുപോലെ തന്നെ ഈ സീറ്റ് ഒരു അണ്ടർ തൈ സപ്പോർട്ടും അത്യാവശ്യം നല്ലൊരു അടിപൊളിയായിട്ട് തന്നെയുണ്ട്. പിന്നെ നേരെ ഈ ഒരു ഫ്രണ്ടിലെ സീറ്റിന്റെ ബാക്കിലായിട്ട് തന്നെ മാഗസിൻ ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിയർ AC എയർവൻസ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെ കാണുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു 12-volt ചാർജ് ഔട്ട്പുട്ട് നമ്മുടെ ഒരു വാഹനത്തിൽ വരും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോയിൻസ് ഒക്കെ വയ്ക്കാനുള്ള ചെറിയൊരു കപ്പ് ഹോൾഡർ പോലത്തെ ഒരു സംഭവം ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നേരെ മുകളിൽ നോക്കുമ്പോൾ ഇവിടെയായിട്ട് ലാംസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ ഒരു സൈഡിലായിട്ട് തന്നെ ഒരു ഗ്രാബ് ഹാൻഡിലും അതുപോലെ ഒരു ഗ്രാബ് ഹുക്കും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയറിനെ പറ്റി പറയാനായിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സീറ്റിംഗ് എന്ന് പറയുന്നത് നല്ല ഭയങ്കരമായ ഒരു കംഫർട്ട് തന്നെ തരുന്ന ഒരു സീറ്റിംഗ് ആണ് ഈ ഒരു വാഹനത്തിനകത്ത്
വരുന്നത്. ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു വാഹനത്തിന്റെ റിയർ പാസഞ്ചർ സീറ്റിൽ. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മുടെ വണ്ടിയുടെ കോ ഡ്രൈവർ സീറ്റിൽ പോയിട്ട് അവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു കോ ഡ്രൈവർ സീറ്റ് എന്ന് തന്നെ പറയുന്നത്. ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലുക്ക് തന്നെ തരുന്ന ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു വാഹനത്തിന്റെ അകത്ത് വരുന്നത്. സോ നമുക്ക് നേരെ ഡോർ പാഡ്സ് തന്നെ ആദ്യമേ തന്നെ കണ്ടു തുടങ്ങാം. ഈ ഒരു ഭാഗത്ത് നേരെ നോക്കുമ്പോൾ ഇവിടെ ഒരു വുഡൻ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ലക്ഷൂറിയസ് ഫീൽ തന്നെ തരുന്ന ഒരു സംഭവമാണത്. ഡോർ ഹാൻഡിൽസും ഡോർ പോക്കറ്റ്സും വിൻഡോ കൺട്രോൾസും കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു സീറ്റിംഗിലേക്ക് നേരെ നോക്കുവാണെങ്കിൽ ഈ ഒരു സീറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു സീറ്റിംഗ് വരുന്നത്. ഈ ഒരു സംഭവം ഓരോന്നും പ്രസ് ചെയ്യുന്നതനുസരിച്ച് സീറ്റ് ബാക്കിലേക്ക് ചായ്ക്കാനും റിക്ലൈൻ ചെയ്യാനും ഹൈറ്റ് കൂട്ടാനും അണ്ടർതൈ സപ്പോർട്ടൊക്കെ നമുക്ക് ഈ ഒരു ഭാഗം യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം പ്രസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഈ സീറ്റിൻ്റെ ഹൈറ്റ് അണ്ടർതൈ സപ്പോർട്ട് കൂടി വരുന്നതാണ്. പിന്നെ ഇവിടെ വേറൊരു സംഭവം ഞാൻ ശ്രദ്ധിച്ചു, ഈ ഒരു വണ്ടിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഞാൻ കാണുന്നത്. ഈ ഒരു സംഭവം ഡാഷ്ബോർഡ് പോലെ ഈ ഒരു സംഭവം ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് എയ്ഡ്സും കാര്യങ്ങളെല്ലാം വയ്ക്കാവുന്നതാണ്. സോ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ സീറ്റിങ്ങിൻ്റെ കാര്യങ്ങളുള്ളത്. നമുക്ക് നേരെ വണ്ടിക്ക് അകത്തേക്ക് കയറി ഇരുന്നിട്ട് ബാക്കി ഈ ഒരു കോ ഡ്രൈവർ സീറ്റിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അയ്യോ, നല്ല ഒരു ലെഗ് സ്പേസോട് കൂടി നല്ലൊരു കംഫർട്ട് തരുന്ന ഒരു സീറ്റിംഗ് ആണ് നമ്മുടെ ഒരു വാഹനത്തിന്റെ കോ ഡ്രൈവർ സീറ്റ് എന്ന് തന്നെ പറയുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നേരെ നോക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഗ്ലൗ ബോക്സ് എന്ന് പറയുന്ന ലോക്കബിൾ ആയിട്ടുള്ള ഒരു ഗ്ലൗ ബോക്സ് ആണ് നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നത്. ഇത് പ്രസ് ചെയ്താണ് നമ്മുടെ ഒരു ഗ്ലൗ ബോക്സ് ഓപ്പൺ ചെയ്യുന്നതും അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗ്ലൗ ബോക്സ് ആണ് നമ്മുടെ ഒരു വാഹനത്തിന് വരുന്നത്. അത് നേരെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ AC എയർവെൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതാണ്. ഇവിടെ അത്യാവശ്യം കോയിൻസും അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമുക്ക് സ്റ്റോറേജ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു സെൻട്രൽ കൺസോൾ എന്ന് പറയുന്ന ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ഒരേപോലെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സെൻട്രൽ കൺസോൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നേരെ നമ്മൾ ഈ ഒരു സൺബ്ലൈൻഡ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിനകത്തൊരു വാനിറ്റി മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുഖമൊക്കെ എനിക്ക് നമുക്ക് വണ്ടിക്കകത്ത് ഇറങ്ങാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെയായിട്ട് ഒരു ഗ്രാബ് ഹാൻഡിലും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടിക്കകത്ത് ഇറങ്ങിയിട്ട് നമ്മുടെ മെയിൻ ഡ്രൈവർ ക്യാബിനിൽ പോയിട്ട് അവിടെ എന്തൊക്കെ സംഭവങ്ങളുള്ളതെന്ന് നമുക്ക് പോയി നോക്കാവുന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നേരെ പോകുമ്പോൾ ഇവിടെയായിട്ട് ഒരു സിൽവർ സംഭവം കൊടുത്തേക്കുന്നുണ്ട്. ഈ ഒരു സംഭവം ഇതെന്ന് പറയുന്നത് ആക്ച്വലി ഈ ഒരു വാഹനം എംബസിക്ക് വേണ്ടി യൂസ് ചെയ്തിരുന്ന വാഹനമായിരുന്നു. സോ ഫ്ലാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഹോൾ പോലത്തെ സംഭവം ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ നമ്മുടെ വണ്ടി ഡ്രൈവർ കമ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ട് അവിടെ എന്തൊക്കെ സംഭവങ്ങളുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഡ്രൈവർ ക്യാബിൻ എന്ന് പറയും. ഒരു കോക്ക്പിറ്റ് നമുക്ക് പറയാൻ സാധിക്കും. കുറേ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. സോ നമുക്ക് നേരെ ആദ്യമേ തന്നെ ഈ ഒരു ഡോറിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടു തുടങ്ങാം. സോ അപ്പർ സൈഡിൽ കണ്ട പോലെ തന്നെ ഐഡൻറ്റിക്കലുള്ള ഡോർസാണ് വന്നിട്ടുള്ളത്. എക്സെപ്റ്റ് ദീസ് മിറർ കൺട്രോൾസും എല്ലാ വിൻഡോസിനൊക്കെ കൺട്രോൾസും ഈ ഒരു രണ്ട് ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അവിടുന്ന് പിന്നെ നമ്മുടെ ഈ ഒരു സീറ്റിങ്ങിലേക്ക് നേരെ നോക്കുമ്പോൾ അപ്പർ സൈഡിലെ സീറ്റ് കണ്ട പോലെ തന്നെ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സീറ്റ്സാണ് നമ്മുടെ ഒരു വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നത് ഫയർ എക്സ്റ്റിങ്ക്യൂഷനും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കാനുള്ള ഒരു ഗ്ലൗ ബോക്സ് പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ അതൊക്കെ നേരെ ക്ലോസ് ചെയ്ത് വെച്ചുകഴിഞ്ഞാൽ നമുക്ക് നേരെ വണ്ടിക്ക് അകത്തേക്ക് കയറി ഇരുന്നിട്ട് ബാക്കി വണ്ടിക്ക് അകത്തുള്ള എല്ലാ വിശേഷങ്ങളും നോക്കാം. അയ്യോ, ചിന്നപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വണ്ടിയുടെ ഒരു ഇന്റീരിയർ എന്ന് പറയുന്നത്. മെർസിഡീസ് ബെൻസിന്റെ പാഡ്ജിങ്ങോട് കൂടി വരുന്ന ഒരു ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് നമ്മുടെ ഒരു വാഹനത്തിന് വരുന്നത്. ആയി വാ, കൊള്ളാലേ, നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട് തന്നെ. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് തന്നെ പല കൺട്രോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് നേരെ ക്ലസ്റ്ററിൽ നിന്ന് തന്നെ കണ്ടു തുടങ്ങാം. ആദ്യമേ തന്നെ ലക്കി ഓൺ ചെയ്യുമ്പോൾ തന്നെ കുറെ വാർണിംഗ് ലാംസും കാര്യങ്ങളെല്ലാം വന്നിട്ടാണ് നമ്മുടെ ഒരു വണ്ടിയുടെ ഒരു ക്ലസ്റ്ററൊക്കെ ഓണായി വരുന്നത്. അനലോഗായിട്ടും ഡിജിറ്റലായിട്ടും രണ്ടും കൂടി ചേർന്ന് കലർന്നാണ് നമ്മുടെ ഒരു വണ്ടിയുടെ ഒരു ക്ലസ്റ്റർ തന്നെ വരുന്നത്. സോ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വണ്ടിയുടെ ഫ്യുവൽ ഗേജ് ആണ്. അത് കഴിഞ്ഞ് കൊടുത്തിരിക്കുന്ന ക്ലോക്കാണ്. പിന്നെ കൊടുത്തിരുന്ന നമ്മുടെ വണ്ടിയുടെ സ്പീഡോമീറ്ററും അതിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ റൗണ്ട് ഷേപ്പിൽ ഒരു ചെറിയൊരു ഡിജിറ്റൽ മീറ്ററും നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വണ്ടിയുടെ RPM ഗേജും ഈ ഇങ്ങേറ്റത്ത് കൊടുത്തിരിക്കുന്ന നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ടെമ്പറേച്ചറുമാണ് ഈ ഒരു ഭാഗത്തോട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇത്രയും സംഭവങ്ങൾ തന്നെ വരുന്നത് വലിയൊരു ഡയൽ എന്ന് തന്നെ പറയാം നമുക്ക് ഇതിനൊരു ക്ലസ്റ്റർ എന്ന് പറയുന്നത്. രണ്ട് സൈഡിലേക്കായിട്ട് കുറേ വാർണിംഗ് ലാംസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെൻട്രലെ ഡിസ്പ്ലേ കൺട്രോൾ ചെയ്യുന്ന ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു സ്വിച്ച് നിൽക്കുന്ന അനുസരിച്ചാണ് തോറന്ന് പ്രസ് ചെയ്യുന്നതനുസരിച്ച് അതിനകത്തുള്ള ഓരോ സംഭവങ്ങളും മാറി മാറി വരുന്നതാണ്. അങ്ങനെ ഈ ഒരു സംഭവം ഫുള്ളി നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്വിച്ചസ് യൂസ് ചെയ്യാം. അതുപോലെ ഈ റൈറ്റ് സൈഡിലെ സ്വിച്ചസ് വെച്ചാൽ നമ്മൾ ഫോണിൻ്റെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം വരുന്നത് ഈ ഒരു ഭാഗത്ത് കോൾ എടുക്കാനും കോൾ കുറയ്ക്കാനും പിന്നെ ഒരു ഇൻഫോർട്ടിമെൻറ്റ് സിസ്റ്റത്തിൻ്റെ വോളിയും കൂട്ടും കുറയ്ക്കും ചെയ്യാനൊക്കെ ഈ ഒരു ഭാഗത്ത് യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് നേരെ നമ്മുടെ വണ്ടിയുടെ കീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ നോക്കാം. അവിടുന്ന് പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെയായിട്ട് AC കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. AC എയർവെൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് തന്നെ ഹെഡ്ലൈറ്റ് കൺട്രോൾസ് വരുന്നുണ്ട്, ഹെഡ്ലൈറ്റ് പോയിന്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന് താഴെയായിട്ട് ഒരു ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനുള്ള ഒരു ബട്ടൺ വരുന്നുണ്ട്. സോ നമ്മൾ ഒരു ഹാൻഡ് ബ്രേക്ക് ഇതിന് അപ്ലൈ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു താഴത്തെ ഒരു ലിവേഴ്സ് കണ്ടോ, ഇതിൽ നമ്മൾ ഇങ്ങേറ്റത്ത് കാണുന്ന ഒരു ചെറിയൊരു കുട്ടി ലിവർ ഉണ്ട്. ഈ ഒരു സംഭവം നമ്മൾ നേരെ ചവിട്ടി പ്രസ് ചെയ്ത് വെച്ചാൽ അത് അവിടെ ലോക്കായി. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ആയിട്ടുണ്ട്. സോ നമ്മൾ ഈ ഒരു ലിവർ വലിക്കുമ്പോൾ അനുസരിച്ച് ആ സംഭവം റിലീസായി വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതും റിലീസ് ചെയ്യുന്ന നമ്മുടെ ഒരു വാഹനത്തിൽ. അവിടെ നിന്ന് പിന്നെ നേരെ നോക്കുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു താഴത്തായിട്ട് നമ്മുടെ വണ്ടിയുടെ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു സ്വിച്ച് നമ്മുടെ ഒരു വണ്ടിയുടെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെ നിന്ന് പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ റൈറ്റ് സൈഡിൽ നോക്കിയാൽ വേറെ കൺട്രോൾസ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നേരെ നോക്കുമ്പോൾ നമുക്കിവിടെ കുറേ നോബുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ ആദ്യമേ കൊടുത്തിരിക്കുന്നത് ലിമിറ്ററാണ്, നമ്മുടെ വണ്ടിയുടെ ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്യാനുള്ള ഒരു ലിമിറ്ററാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയായിട്ട് തന്നെ വരുന്ന വൈപ്പർ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിന് നേരെ താഴെയായിട്ട് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ നേരെ ഈ ഒരു സെൻറ്റർ കൺസോളിലേക്ക് നേരെ നോക്കുകയാണെങ്കിൽ ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ഒരേപോലെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഒരു സെൻറ്റർ കൺസോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നേരെ മുകളിലായിട്ട് തന്നെ വലിയൊരു എ സി എയർവെൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് തന്നെ എ സി കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് ഒരു മൾട്ടി ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഇതിൽ നമ്മളൊരു പഴയ രീതിയിലുള്ള 2004 മോഡലായിട്ടുള്ള ഡിസ്പ്ലേ ആയത് കാരണമാണ് നമ്മൾ ഫോൺ വിളിക്കാനുള്ള ടെലിഫോൺ നമ്പേഴ്സിൻ്റെ ഓരോ അക്കങ്ങൾ വരെ ലെറ്റേഴ്സ് വരെ കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റേഡിയോ സി ഡി ബാക്കി കൺട്രോൾസിൻ്റെ സ്വിച്ചസാണ് ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ നേരെ താഴത്തേക്ക് നോക്കുന്ന നേരെ നോക്കുമ്പോൾ ഇവിടെ കുറേ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ട്രാക്ഷൻ്റെയും ഹസാർഡിൻ്റെയും ലോക്ക് അൺലോക്ക് അങ്ങനെ കുറേ സ്വിച്ചസൊക്കെയാണ് ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് നമ്മുടെ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. സോ അത് നമുക്ക് നേരെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഗിയർ ലിവർ എന്ന് പറയുന്നത്. ഭയങ്കര ചെറുതായിട്ടുള്ള ഒരു ക്യൂട്ട് ഗിയർ ലിവറാണ് നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നത്. സോ ഇതിൻ്റെ ഒരു ഗിയർ ബോക്സ് എന്ന് പറയുന്ന ഒരു 7-speed ഗിയർ ബോക്സാണ് നമ്മുടെ വണ്ടിയിൽ വരുന്നത്. 6+ റിവേഴ്സ് അങ്ങനെ 7-speed ഗിയർ ബോക്സാണ് നമ്മുടെ ഒരു വണ്ടിയിൽ വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനാണ് നമ്മുടെ ഒരു വാഹനത്തിൽ വരുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഈ ഒരു വണ്ടി ആകെ ഒറ്റ വണ്ടിയുള്ളൂ. അതിൻ്റെ മെയിൻ റീസൺ ഇതാണ് ഈ ഒരു മാനുവൽ ട്രാൻസ്മിഷനാണ് അതിൻ്റെ ഒരു ഏക റീസൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരെ ബാക്കിലായിട്ട് ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ചെറിയ സ്റ്റോറേജ് സ്പേസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. നേരെ മുകളിലായിട്ട് സൺബ്ലൈൻ്റെ ഭാഗത്തേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെയും ഒരു വാനിറ്റി മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെയും നമ്മുടെ വണ്ടിക്ക് അകത്തുള്ള ലാംസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സോ ഇത് ഓർമ്മയ്ക്കായിട്ട് നമുക്ക് നേരെ ഓഫ് ചെയ്തേക്കാം ഈ ഒരു ലാംസും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് പിന്നെ നേരെ നമ്മുടെ വണ്ടിയുടെ ഒരു റിയർ വ്യൂ മിറർ എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്ക് നല്ലൊരു വിസിബിലിറ്റി തന്നെ കിട്ടുന്ന ഒരു റിയർ വ്യൂ മിററാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയറിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടിയുടെ ഒരു എക്സോസിനോട്ട് എങ്ങനെയുണ്ടെന്ന് കേട്ട് നോക്കാം. പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കി നോക്കാം. വണ്ടി ഓടിക്കുമ്പോൾ എല്ലാവരും ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സേഫായിട്ട് തന്നെ വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. Thank you.
നമ്മുടെ ഒരു വണ്ടിയുടെ എക്സോസ്റ്റ് വരുന്നത് വേറെ മൂഡ് വേറെ മൂഡ്. ഡ്രൈവർ സീറ്റിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഷാഹുൽപുറോന്റെ വണ്ടിയാണ്. ഷാഹുൽപുറോ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. സോ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നേരെ ഷാഹുൽപുറോന്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. അപ്പൊ ഷാഹുൽപുറോ ആദ്യം തന്നെ ചോദിക്കാലോ, എന്തുകൊണ്ട് ഈ ഒരു മെർസിഡസ് ബെൻസ് E240 എന്ന് പറഞ്ഞ ഈ ഒരു വണ്ടി എടുത്തു? നോർമലി എനിക്ക് കാറിന്റെ ബിസിനസ് ആണ്. അപ്പൊ ഞാൻ ഡൽഹി പോയ സമയത്താണ് ഈ കാർ എനിക്ക് കിട്ടുന്നത്. ഇത് ഞാൻ അവിടെ എറണാകുളത്ത് സർവീസിന് ചെയ്യുന്ന പ്ലാൻ അറിയുന്നത്. ഇത് കേരളത്തിൽ ഒറ്റ വണ്ടിയുള്ള അന്നേരം പിന്നെ ഇത് കൈ വെച്ചേക്കാന്ന് വിചാരിച്ചു. അടിപൊളി. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു റെയർ ഐറ്റത്തിനെ കണ്ടുകിട്ടിയത്. പിന്നെ ഇപ്പൊ അടുത്ത് ചോദിക്കുവാണെങ്കിൽ, എന്തുകൊണ്ട് നമ്മുടെ ഒരു വാഹനത്തിൽ ഒരു ഗ്രീൻ കളർ ഈ ഒരു റാപ്പിംഗ് നമ്മൾ ചെയ്തിരുന്നു? റെയർ വണ്ടിയാണ്, ഞാൻ ഒരു യുണീക് ആയിട്ടുള്ള ഒരു കളർ ചെയ്തേക്കാന്ന് ഓർത്തു. അപ്പൊ അങ്ങനെ ഒരു യുണീക്നെസ് കിട്ടാൻ വേണ്ടിട്ടാണ് ആ ഒരു റേഡിയോ ആക്റ്റീവ് ഗ്രീൻ എന്ന് പറഞ്ഞ ആ ഒരു കളർ ചെയ്തത്. നമ്മുടെ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യാന്ന് വെച്ച്. അടിപൊളി, നൈസ്. നമുക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ഒരു വണ്ടിയുടെ സർവീസ്, സ്പെയർ, മെയിന്റനൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? സർവീസ് എന്ന് പറഞ്ഞാൽ എന്റെ ഫ്രണ്ട്സ് ഒക്കെ തന്നെ ഉണ്ട്, വർക്ക്ഷോപ്പ് ഒക്കെ ആണ്. നമ്മൾ അവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. പിന്നെ ഈ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി എല്ലാം ഡൽഹിയിൽ നിന്നാണ് വരുത്തിക്കുന്നത്. എല്ലാ പാർട്സും അവൈലബിൾ ആണ്. ആണല്ലേ. പിന്നെ നമ്മൾ ഇതിന്റെ ഒരു മെയിന്റനൻസിനെ പറ്റി ചോദിക്കുവാണെങ്കിൽ, ബേബി കെയറിംഗ് ആണോ വണ്ടി? ശരിയാണ്. ലക്ഷറി കാർ ആവുമ്പോ നമ്മൾ അതുപോലെ തന്നെ കെയർ ചെയ്ത് കൊണ്ട് നടക്കേണ്ട ഒരു കടമ നമ്മുടേതും കൂടി തന്നെയാണ്. സ്പിന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തി. വണ്ടി ചുമ്മാ വേറെ മൂഡാണ്, ഒന്നും തന്നെ പറയാനില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതിന് ഒരു എക്സോസ് നോട്ടാണ് മെയിൻ. അപ്പൊ എനിക്ക് ആകെ മിസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പോപ്സ് ആൻഡ് ബാങ്ക്സ്. അത് ശരിക്കും എനിക്ക് മിസ് ചെയ്തു. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വണ്ടി മാരകം ചിന്ന പൊളി ആയിരുന്നേനെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ. This ain't what you want, bitch, I'm a fucking phenomenon.